പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. വാവാ സുരേഷിന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങൾ അതിന് ഉത്തരവാദികളെയല്ല. നമസ്കാരം, ബോബി ചെമ്മണ്ണർ സ്നേക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോന്നി ഡിവിഷൻ്റെ കീഴിൽ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് മുറ്റാലും ക്ഷേത്രത്തിനകത്താൽ എന്ന് വെച്ചാൽ അമ്പലത്തിനകത്തല്ല, അമ്പലത്തിൻ്റെ പറമ്പിനകത്ത് വനമാണ്. പക്ഷേ ഇവിടെ ഒരു ഭക്തൻ തൊഴാൻ വന്നപ്പോൾ ഒരു കുഞ്ഞൻ അതിഥി പറമ്പിനകത്തൂടെ കയറി ഒരു മരത്തിൽ കൂടെ കയറി ഒരു ഈറയിൽ റെസ്റ്റ് എടുക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. വിളിച്ചപ്പോൾ ഞങ്ങൾ റേഞ്ചില്ലാത്ത ഏരിയ ആയിരുന്നു. ഞങ്ങൾ തിരിച്ച് റേഞ്ചുള്ള മേഖലയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഫോറസ്റ്റിലെ കോന്നിയിലെ ഡിവിഷനിലെ ഓഫീസർമാർ നമ്മളെ കണ്ട് പെട്ടെന്ന് തിരിച്ച് വിളിച്ചുകൊണ്ട് നമ്മൾ എന്തായാലും ആ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. നമുക്ക് പോകാം, സമയം കളയേണ്ട. ആ കണ്ട അതിഥി എന്ന് പറയുന്നത് കിങ് കോബ്ര എന്നറിയപ്പെടുന്ന, രാജവെമ്പാല എന്നറിയപ്പെടുന്ന അതിഥി എന്നാണ് പറഞ്ഞത്. എന്തായാലും അത് കിട്ടുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ 152-ാമത്തെ അതിഥിയാണ്. അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചിലപ്പോൾ ഇവിടെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് തോന്നാം ഇത് വനമാണെന്ന്. വനമല്ല, വനം ഈ ആറ്റിന് അക്കരയും ഇക്കരയും വനമാണ്. പക്ഷേ ഇത് ഇക്കര വനമല്ല, ഇത്തിരിക്കര ഒരാളിൻ്റെ പ്ലാന്റേഷനാണ്. ഇത് ഒരു അമ്പലമാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ, അല്ലെങ്കിൽ ഊരാളി അപ്പൂപ്പൻ കാവ് ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. അതുപോലെ വനമാണ്, വനത്തിനോട് ചേർന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് പോകാം. നമ്മുടെ നോക്കാം നമ്മുടെ അതിഥി, എൻ്റെ ജീവിതത്തിൽ 152-ാമത്തെ അതിഥി രാജവെമ്പാലയാണെന്നാണ് അവർ പറഞ്ഞത്. എല്ലാവരും അവിടെ താഴെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. എന്തായാലും നമ്മൾ ഇതൊരു വനത്തിനകത്തുള്ളൊരു വിശ്വാസമാണ്. ഇവിടെ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും ഒരേപോലെ വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ നമുക്ക് പോകാം നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. ഇവിടെ ഇതൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രത്യേകത വെറ്റയും പാക്കും വെക്കുക, അതുപോലെ കോഴി നിറച്ചയ്ക്കുമൊക്കെ. ഇവിടെ കോഴിയെ തുറന്നിട്ടല്ലൊന്നും കുറുക്കനൊക്കെയുള്ള സ്ഥലം, ഇവിടുന്ന് ഒന്നിനും പിടിക്കില്ല. അവിടെ തുറന്ന് വിട്ടിരുന്നത് മരത്തിലൊക്കെ കയറിയിരുന്ന് ജീവിക്കുകയാണ് ചെയ്യുന്നത്. ചിലപ്പോൾ കുരങ്ങന്മാർ കോഴിയെ പിടിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അത് ഉപദ്രവിക്കും, പിടിച്ച് കുറച്ച് നേരം വെച്ചിട്ട് അങ്ങ് തുറന്ന് വിടുക, പിടി അങ്ങ് റിലീസ് ചെയ്യുക. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന മറ്റ് ഇന്നലെ പിടികൂടിയ രാജവെമ്പാല അതിഥിയെ കാട്ടിൽ വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് ഇവർ നമ്മളെ വിളിക്കുന്നത്. നമ്മൾ വിചാരിതമായിട്ട് ഇതുവഴിയൊക്കെ പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളഞ്ഞത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ പറമ്പിൽ കൂടി വേണം നമുക്ക് താഴേക്ക് പോകാൻ, അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ. ചിലപ്പോൾ ചാടിപ്പോയാലും കിട്ടത്തില്ല. നമ്മളെന്തായാലും ഈ സ്ഥലത്തെത്തി. നമ്മുടെ ഇന്നത്തെ രാജവെമ്പാലയുടെ അധികാരിയാണ് സാറ്, നടുവത്തുമുഴി റേഞ്ച് ഓഫീസിലെ റേഞ്ച് ഓഫീസറാണ് സാറ്. ഞങ്ങൾ നേരത്തെ പരിചയമാണ്. ഇപ്പോൾ സാറ് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആതിരപ്പള്ളിയിൽ വെച്ച് ഞങ്ങൾ ഒരുമിച്ച് ഒരു അവയർനെസ് ക്ലാസ്സിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും നോക്കാം നമ്മുടെ അതിഥി ആരാണ്, എവിടെയാണ് ഇരിക്കുന്നത്. സാറ് കണ്ടായിരുന്നോ? ആ, എന്തായാലും നമ്മൾ കണ്ടു. ഇതിവിടെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമും ഈ ഏരിയ കാണുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്ക് തോന്നാം ഇത് വനമാണെന്ന്. വനമാണ്, ഇവിടെയല്ല അപ്പുറം. ഇതൊരു വലിയ ആറ് നീന്തി വേണം അപ്പുറം വനത്തിലേക്ക് പോകാൻ. പക്ഷേ ഇവിടെ ഇത് ഒത്തിരി ഭക്തജനങ്ങൾ വരുന്നൊരു ഒരു കലയിലെ അമ്പലമാണ്. ഇപ്പോൾ സീസണാണ്, ശബരിമല സീസൺ. അപ്പോൾ ഒത്തിരി ആൾക്കാർ വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തായാലും പിടിച്ച് ഉൾവനത്തിൽ കൊണ്ട് വിടുന്നതാണ് നല്ലതെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പം നമ്മളെന്തായാലും കാണുന്നു, നമ്മുടെ പ്രേക്ഷകർ കാണാം. അത്ര നമ്മളിപ്പോൾ ഒരു രാജവെമ്പാല വിട്ടിട്ട്, ഇന്നലെ പിടിച്ച രാജവെമ്പാല വിട്ടിട്ട് തിരിച്ച് പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് കാണാം അത്ര വലുതൊന്നും അല്ലാത്ത ഒരു കുഞ്ഞിനതി നമുക്ക് കാണാം. അദ്ദേഹത്തിന് ഫീമെയിലാണ്, ആ ഈറയ്ക്കിടയിൽ ഇങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. ഇത് ആര് കണ്ടാലും താഴെ നിന്ന് കയറിയത് കണ്ടതുകൊണ്ടാണ് അതിനെ കാണാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഇത് ഇവിടെ ഇരുന്ന് ആരും കാണാൻ പോകുന്നില്ല. ഉദ്ദേശം ഒരു 3 വയസ്സിന് മേളിൽ പ്രായം വരുന്ന, 4 വയസ്സിനടുത്ത് പ്രായം വരുന്ന, തല കണ്ടിട്ട് ഫീമെയിൽ പെൺ അതിഥി. ഏകദേശം ഉദ്ദേശം 10 അടിയോളം നീളം വരുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് സമയം കളയുന്നില്ല. എൻ്റെ ജീവിതത്തിൽ 152-ാമത്തെ അതിഥിയെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. കിട്ടിയാൽ ഭാഗ്യം, വെള്ളത്തിൽ പോയാൽ അതിലേറെ ക്ലേശകരമാണ്. നമ്മൾ അക്കരയ്ക്ക് കടത്തി വിട്ടാലും ചിലപ്പോൾ തിരിച്ചിവിടെ ക്ഷേത്രം വേണ്ട ഒത്തിരി ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ വരുന്നതുകൊണ്ട് ഇവിടെ എലി വരാം, എലിയെ പിടിക്കാൻ ചേര വരാം. അപ്പോൾ ഈ അതിഥി വീണ്ടും മടങ്ങി ഇങ്ങോട്ട് വരാം. പിന്നെ ഇതുവരെ രാജവെമ്പാല കഴിയിട്ട് മരണപ്പെട്ട റിപ്പോർട്ടുകൾ ഇല്ല എങ്കിൽ പോലും സൂക്ഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമുക്കിവിടെ അടുത്ത് ചെക്ക് പോസ്റ്റ് ഉള്ളതാണ്, അതുപോലെ റേഞ്ച് അടുത്താണ്, മണ്ണാരപ്പാറ റേഞ്ച് അടുത്താണ്. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. ഇവിടെ നിന്നൊരു തോട്ടയെന്നോ തോട്ടിയെന്നോ കൊണുവെന്നോ ഒക്കെ പറയാം, അത് വാങ്ങി നമ്മൾ ഇദ്ദേഹത്തെ വലിച്ച് ഇങ്ങനെ ഉടക്കി താഴേക്കിടാൻ ശ്രമിക്കുക എങ്കിൽ മാത്രമേ പിടിക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും പാടാണ്, എന്നാലും നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ തോട്ട തരാമോ സാറേ? ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇദ്ദേഹത്തെ താഴേക്ക് വലിച്ചിടാൻ ശ്രമിക്കുകയാണ്. എത്ര കണ്ടത് വിജയിക്കും എന്നെനിക്കറിയില്ല. എന്തായാലും ഒരു ശ്രമമാണ്. എന്തായാലും ഇദ്ദേഹത്തെ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടത്
ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ ഭഗവാന്റെയും കൂടി ഒരു ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും നമുക്കത് കിട്ടും എന്ന് വിചാരിക്കുന്നു. മാറിക്കോ. അല്ലല്ലോ, മറിച്ചില്ല. എവിടെയാണ്, ഏത് കവരത്തിലാ? ആ ഓക്കെ ഓക്കെ. എന്തായാലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നമുക്ക് അദ്ദേഹത്തെ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നിയില്ല കിട്ടുമെന്ന്, കാരണം നല്ല ഒഴുക്കുള്ളൊരു നദിയുടെ സ്ഥലത്തായി തീരത്തായിരുന്നു. എന്നാലും അദ്ദേഹം പോയ വഴിക്ക് നമ്മൾ തോട്ടം ഉപയോഗിച്ച് അല്ലെങ്കിൽ തോട്ടി ഉപയോഗിച്ച് അദ്ദേഹത്തെ വലിച്ച് താഴേക്കിടാൻ ശ്രമിച്ച് കിട്ടിയായിരുന്നു. എന്തായാലും വളരെ വളരെ പെട്ടെന്നാണെങ്കിൽ പോലും, കാരണം ഇത് ഇദ്ദേഹം കുഞ്ഞനായതുകൊണ്ട് നല്ല അഗ്രസീവാണ് നല്ല അഗ്രസീവാണ്. അതുമാത്രമല്ല കടിക്കാനായിട്ടുള്ള ടെൻഡൻസി കൂടുതലാണ്, കാരണം നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ പോലും പ്രായം മധുര 17 മധുര 18 എന്നൊക്കെ പറയും പോലെ ഇവർ ചെറുപ്പക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ചോരത്തിളപ്പ് എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന് നല്ല ചോരത്തിളപ്പാണ്. അപ്പോൾ നമുക്ക് കാണാം, ഏകദേശം ഒരു ഉദ്ദേശം 10 അടിയിലേറെ നീളം വരുന്ന ആളാണ് ഇദ്ദേഹം. 10 അടിയിലേറെ നീളം വരുന്ന ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഫീമെയിൽ പെണ്ണാണ്. ചുണ്ട് നമുക്ക് കാണാം, ചുണ്ട് കൂർത്തിരിക്കുന്നു. കവള് നല്ല വലിയ കവള് ഏകദേശം നോക്കാം, നമുക്ക് കാണാം. എന്താണ് നോക്കൂ, 10 അടിയിലേറെ നീളം ഇദ്ദേഹത്തിനുണ്ട്. രാജകുമാരൻ, കുഞ്ഞൻ രാജകുമാരൻ. നമുക്ക് കാണാം ഇദ്ദേഹത്തിന്, ഞാൻ പറഞ്ഞു 3 വയസ്സ് കഴിയുമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമുക്ക് കാണാം ഈ കെട്ടിൻ്റെ ബാക്കി വളകൾ തെളിഞ്ഞിട്ടില്ല. വളകൾ തെളിഞ്ഞ് പടം പൊഴിക്കാറായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെ ധാരാളം ചേരയുള്ളതുകൊണ്ട് ചേരയെ പിടിക്കാൻ വന്നായിരിക്കാം ഇദ്ദേഹം എന്ന് എനിക്ക് തോന്നുന്നു. ചേരയെ പിടിക്കാൻ വന്നാണ് ചോദിക്കുന്നത്. നല്ല ആരോഗ്യമുണ്ട്, ആരോഗ്യക്കുറവൊന്നുമില്ല. വളരെ സന്തോഷം. അമ്പലത്തിൻ്റെ വകയാണ് നാഗങ്ങളെങ്കിലും നാഗരാജവെങ്കിലും ഇത് ഏറ്റവും പ്രധാന ഇവിടുത്തെ ഈ നാട്ടിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വിശ്വാസങ്ങൾ മാത്രം തിങ്ങി നിൽക്കുന്നൊരു ക്ഷേത്രമാണ് കല്ലേലി അപ്പൂപ്പൻ കാവ്, ഊരാളി അപ്പൂപ്പൻ കാവ്. ഇവിടെ ഞാൻ ഒത്തിരി പ്രാവശ്യം കടന്നു പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞങ്ങൾ ഇതുവഴി കടന്നു പോയതാണ്. ഇന്നലെ പിടികൂടിയ രാജഗോപാൽ അധികം തുറന്നു വിടാനായിട്ട് നമ്മൾ ഇന്ന് രാവിലെ കടന്നു പോയിട്ട് തിരിച്ച് ഞങ്ങൾ ഇത്രയും വൈകിട്ട് തിരിച്ച് പോകുന്ന വഴിക്കാണ് നമ്മുടെ ഓഫീസർമാർ നമ്മളെ വഴിവെച്ച് കാണുകയും ഇതുപോലെ അമ്പലത്തിൽ ഇതുപോലൊരു കാവലൊരു അതിഥിയെ കണ്ടു എന്ന് പറയുകയും. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹത്തെ ഈ കുഞ്ഞൻ അതിഥിയെ, കൃഷ്ണ സർപ്പത്തെ, ഹൈന്ദവ ആചാരപ്രകാരം കൃഷ്ണ സർപ്പം എന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെയാണ്. എന്നാൽ മറ്റൊന്നു കൂടിയുണ്ട്, നമ്മുടെ ഏറ്റവും നിരുപദ്രവകാരിയായ അതിഥി. അതുമാത്രമല്ല ഏറ്റവും കടിയേറ്റാൽ ഏറ്റവും എത്രയും പെട്ടെന്ന് ആളിന് മരണം സംഭവിക്കാനുള്ള ഇടയിലേക്ക് സാധ്യത ഉണ്ടാക്കുന്ന അതിഥി. ഏകദേശം ഒരു മനുഷ്യന് കടിയേറ്റാൽ അരമണിക്കൂറിനകത്ത്, ആനയ്ക്കാണ് അരമണിക്കൂർ, എന്നാൽ മനുഷ്യന് അരമണിക്കൂറിനകത്ത് മാത്രമേ അരമണിക്കൂറോളം മാത്രമേ ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റം നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും നമ്മൾ
ഈ കല്ലേളി ഊരാളി അപ്പൂപ്പൻ കാവിൽ നിന്ന് പിടികൂടിയ കൃഷ്ണസർപ്പം, ഏകദേശം 4 വയസ്സോളം പ്രായം, 10 അടിയിലേറെ നീളം, പെണ്ണതിഥി. എന്തായാലും നമ്മുടെ ഇന്നലെ ഇന്നുമായിട്ട് പിടികൂടിയ രണ്ട് അതിഥികളാണ്, രണ്ടുപേരും ഫീമെയിലാണ്. ഇപ്പോൾ ഇണചേരുന്ന സമയമല്ല. ചിലപ്പോൾ നമ്മൾ പിടിച്ചത് രണ്ട് മേഖലയിൽ നിന്നാണ്, കുമ്മണ്ണൂരിന്നും കല്ലേലി അപ്പൂപ്പൻ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കവു അമ്പലത്തിൽ നിന്നുമാണ്. ഇവിടുത്തെ പ്രത്യേകത ഞാൻ പറഞ്ഞു. നമ്മളൊക്കെ ഇതിലെ പോകും, ഞാനൊക്കെ ഇതിലെ പോകുമ്പോൾ എപ്പോഴും വണങ്ങിയിട്ടേ പോകാറുള്ളൂ. എപ്പോഴും ഞാൻ വരുന്നൊരു കടന്നു പോകുമ്പോഴൊക്കെ വണങ്ങുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ സീസണുണ്ട്, അയ്യപ്പന്മാരുടെ സീസൺ ആയതുകൊണ്ട്, അയ്യപ്പന്മാർ കുറവാണെങ്കിലും അയ്യപ്പന്മാരുടെ സീസൺ ആയതുകൊണ്ട് ചിലപ്പോൾ വനത്തിനകത്തൊരു അച്ചൻകൂലൊക്കെ കടന്നു പോകാനുള്ള, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ കടന്നു പോകുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഇവിടെ മലയാളികളും വരാറുണ്ട്. അപ്പോൾ അവിടെയാണ് ഇദ്ദേഹത്തെ കണ്ടത്, ഏതൊരു ഭക്തനാണ് കണ്ടത്. ഉടനെ കമ്മിറ്റി അംഗങ്ങൾ ഇവിടുത്തെ ആൾക്കാർ അവധി അവിടുത്തെ വാസ അവിടെ താമസിക്കുന്ന നമ്മുടെ ഇവിടെ അമ്പലത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ചേട്ടന്മാരെയും സ്വാമിയൊക്കെ അറിയിച്ചു. അങ്ങനെ അവർ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞങ്ങൾ മറ്റേ ഇന്നലെ കഴിഞ്ഞ ദിവസം കുമ്മണ്ണൂരിൽ നിന്ന് പിടികൂടിയ അതിഥിയെ വിടാനായിട്ട് പോയിരിക്കുകയായിരുന്നു. രാവിലെ പോയതാണ്, ഇപ്പോഴാണ് നമ്മൾ 4 മണിക്കേഷാണ് എത്തുന്നത്. അപ്പോൾ എന്തായാലും ഇവർ വിളിക്കുന്ന സമയത്ത് നമ്മളെ കിട്ടിയില്ലെങ്കിൽ, നമ്മൾ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ ഫോറസ്റ്റിലെ ഓഫീസർമാർ കണ്ടത്. അവർ നമ്മളെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ കാവിലൊരു അതിഥി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും വന്ന് പിടികൂടി. രണ്ടും ഫീമെയിൽ, ഇന്നലെ പിടികൂടി ഇന്ന് പിടികൂടിയൊക്കെ ഫീമെയിൽ പെണ്ണുങ്ങളാണ്, കൃഷ്ണസർപ്പമാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു അമ്പലമായതുകൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ പാമ്പിനെ അമിതമായിട്ട് വിശ്വസിക്കുന്നു, അമിതമായിട്ട് ആരാധിക്കുന്നതാണ് എന്ന് പറഞ്ഞത്. ഇത് പ്രോഗ്രാം കാണുമ്പോൾ അന്ധമായ വിശ്വാസം ഒരിക്കലും വിചാരിക്കേണ്ട, എൻ്റെ വിശ്വാസങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇത്രയും പ്രത്യേകതയുള്ളൂ, കാരണം ഒരു ഉപദ്രവകാരികളെ പിടിച്ചാൽ മാത്രം, അല്ലെങ്കിൽ ചവിട്ടിയാൽ മാത്രം, അങ്ങോട്ട് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ കടിക്കുകയുള്ളൂ, അല്ലാതെ കടിക്കില്ല. പക്ഷേ കടിച്ചു കഴിഞ്ഞാൽ 5-6 മിനിറ്റിനകത്ത് അല്ലെങ്കിൽ 1/2 മണിക്കൂറിനകത്ത് ഡെത്ത് മരണം സംഭവിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ ജീവിതത്തിൽ പിടികൂടുന്ന 151 ഇന്നലെ, 52 ഇന്ന്, 52-ാമത്തെ അതിഥി, 4 വയസ്സിനടുത്ത് പ്രായം, ഫീമെയിൽ, ഏകദേശം 10 അടിയോളം നീളം. എന്തായാലും ഇത് ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, അല്ലെങ്കിൽ നാഗരുടെ പ്രതിഷ്ഠയുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടുത്തെ കൃഷ്ണസർപ്പത്തെ, ഇവിടുത്തെ കൃഷ്ണസർപ്പത്തെ അല്ല, ഈ നമ്മുടെ വനത്തിന് അതിർത്തിയിൽ, അല്ലെങ്കിൽ വനത്തിന് തൊട്ടടുത്തൊരു 50 മീറ്റർ അപ്പുറത്ത് വനമാണ് അവിടുത്തെ. അവിടെ നിന്ന് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വന്ന നമ്മുടെ, അല്ലെങ്കിൽ ഈ അമ്പലം ഈ വിശ്വാസത്തിലേക്ക് വന്ന ഈ കുഞ്ഞ് നാഗരാജനെ, അല്ലെങ്കിൽ കൃഷ്ണസർപ്പത്തെ, അല്ലെങ്കിൽ ശംഖുമാലയെ, അല്ലെങ്കിൽ ദേശീയ ഉരകത്തെ, നമ്മുടെ ദേശീയതയുള്ള ഉരകമാണ് രാജവൻ ബാല. നമുക്കറിയില്ല, നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഇല്ല, അറിയില്ല ദേശീയ ഉരകം എന്താണെന്ന്. നമ്മുടെ ദേശീയ ഉരകമെന്ന് അറിയപ്പെടുന്ന അതിഥിയാണ്. എന്തായാലും ഇദ്ദേഹത്തെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അളവിൽ ഔഷധം കടിക്കുന്ന അതിഥിയാണ്. വീര്യം കൂടുതലല്ല, അളവിൽ ഏറ്റവും കൂടുതൽ അളവിൽ ഔഷധം കടിക്കുന്ന അതിഥിയാണ്. കടിയേറ്റാൽ തായ്ലാൻഡിൽ മാത്രമേ മെഡിസിൻ ഉള്ളൂ. ഇവിടെ നമുക്ക് ഈ കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുന്നേ ബാംഗ്ലൂരിൽ, ചെക്ക ബംഗ്ലൂരിൽ വിശ്വനാഥ് ഫട്ട് അവർക്ക് മാത്രമാണ് രാജവൻ ബാല കടിയേറ്റ് മരണപ്പെട്ടിട്ട് റിപ്പോർട്ടുള്ളത്. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഈ കുഞ്ഞ് സർപ്പത്തെ, അല്ലെ കുഞ്ഞു നാഗത്തെ, സർപ്പം എന്ന് പറഞ്ഞാൽ മൂർഖനാണ്, ഈ കുഞ്ഞ് നാഗരാജനെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഒരു ചാക്ക് വാങ്ങി, പ്ലാസ്റ്റിക് ചാക്ക് വാങ്ങി അതിനകത്ത് അടച്ച് സേഫായിട്ട് വെച്ചതിന് ശേഷം ഇനി തുറന്നുവിടാൻ പോകേണ്ടതുണ്ട്. അപ്പോഴും മിക്കവാറും നമ്മളെ ആന പുൽകുമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ആനയുടെ സാന്നിധ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മൾ ഈ നാഗരാജനെ ഈ ഇവിടെ നിന്നൊരു ഈ ക്ഷേത്രത്തിൽ നിന്നൊരു ചാക്ക് വാങ്ങി ചാക്കിലാക്കുക. നമ്മളെന്തായാലും ഇന്ന് തന്നെ ഇവിടെ അല്ലേ, രാത്രി ഇവിടെ അല്ലോ. എന്തായാലും വളരെ സന്തോഷം. ഞങ്ങളുടെ ഇന്നത്തെ യാത്രയുടെ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തുടങ്ങി, ഇന്ന് വെളുപ്പാങ്ങൾ തുടങ്ങിയ യാത്രയിൽ 51-ാമത്തെ അതിഥിയെ റിലീസ് ചെയ്ത് കഴിഞ്ഞു, 52-ാമത്തെ അതിഥി മടങ്ങിപ്പോകുമ്പോൾ കിട്ടി. ആ അതിഥിയെ
തുറന്നു വിടാനായി എത്തിയ സ്ഥലമാണ്. നല്ല സ്ഥലം, രാത്രിയാവുന്നു, ആനയുടെ സാന്നിധ്യം ഉണ്ടെന്ന് സാറന്മാർ പറയുന്നു, സ്മെല്ല് വരുന്നുണ്ടെന്ന് സാറന്മാർ പറയുന്നു. അപ്പോൾ നമ്മൾ അധികം ഉള്ളിലേക്ക് പോകുന്നില്ല, കുറച്ചുള്ളിലേക്ക്, രാത്രിക്ക് മുന്നേ നമുക്ക് വിട്ടിട്ട് വിടുന്ന് വിട്ടിട്ട് മടങ്ങേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ അതിഥിയുമായി നമ്മൾ വിടുന്നതിൻ്റെ സ്ഥലത്തേക്ക് സാറന്മാരോടൊപ്പം യാത്രയാവുന്നു. നല്ല ഇതായിട്ട് നല്ല അടിക്കാടുകൾ, അത് മാത്രമല്ല നല്ല അടിക്കാടല്ലേ സാറേ, നന്നായിട്ട് കിടക്കുന്നു സാറേ. എന്തായാലും വളരെ സന്തോഷം, കാരണം ഞങ്ങൾ നമ്മുടെ ഓഫീസർമാർ ആനച്ചൂരുണ്ട്, അടുത്ത ആനച്ചൂരുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുള്ളിലേക്ക് പോകുന്നത് ഒരു അഹങ്കാരമായി പോകും. അതുകൊണ്ട് ഞങ്ങൾ നമ്മുടെ ഓഫീസർമാർ കണ്ടെത്തിയൊരു സ്ഥലമാണ് ഇവിടെ. നല്ല സ്ഥലം, നല്ല അടിക്കാട്, 5-6 തട്ട് കാടുണ്ട്. സൂര്യപ്രകാശം താഴേക്ക് അധികം വരാൻ സാധ്യമില്ല സ്ഥലം ഇവിടെ, മറ്റ് പാമ്പുകളുടെയൊക്കെ സാന്നിധ്യമുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ 152-ാമത്തെ അതിഥിയെ ഇവിടെ സ്വതന്ത്രയാക്കുകയാണ്. നമ്മൾ പിടിച്ചിട്ട് ഏകദേശം 1.5-2 മണിക്കൂർ ആയിട്ട് പിടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്ര 25-35 കിലോമീറ്റർ യാത്ര ചെയ്ത് വന്ന, 30 കിലോമീറ്റർ അടുത്ത് യാത്ര ചെയ്ത് വന്നൊരു സമയം. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഈ അതിഥിയെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്കൊന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പിടിച്ചതിന് ശേഷം ഒരു കുഴപ്പമില്ല, അദ്ദേഹത്തിനെ സ്വതന്ത്രയാക്കുന്നു എന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് നമ്മൾ എന്തായാലും ഒന്ന് പരിചയപ്പെടാം. വളരെ സന്തോഷമുണ്ട്, കാരണം നമ്മൾ ഈ അതിഥി ഇത്ര അടുത്ത കാലത്തൊന്നും നമ്മൾ ഇത്രയും അഗ്രസീവായ ഒരു അതിഥിയെ നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. കാരണം കടിക്കണം എന്നുള്ള ചിന്ത, ജസ്റ്റ് മിസ്സായി പോകുന്ന കടികൾ, കുതിച്ച് കടിക്കുന്ന ഇത് എനിക്കൊന്ന് ചെറുപ്പമായോണ്ടായിരിക്കാം, ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ടായിരിക്കും അതെങ്ങനെ കടിക്കണം കടിക്കണം ചിന്ത മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. അതുമാത്രമല്ല, ഉദ്ദേശം 4 വയസ്സോളം പ്രായമുള്ള, 10 അടിയിലേറെ നീളമുള്ള പെണ്ണതിഥി, എൻ്റെ ജീവിതത്തിൽ 152-ാമത്തെ അതിഥി, രാജവെമ്പാല അഥവാ കിങ് കോബ്ര. നല്ല അഗ്രസീവാണ് അദ്ദേഹം, നല്ല സൂപ്പർ അഗ്രസീവാണ് അദ്ദേഹം. അതിന് വേറെ ചിന്ത ഒന്നുമില്ല, എൻ്റെ കയ്യിലേക്ക് അടിക്കണം എന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, നമ്മുടെ ഓഫീസർമാരുടെ സാന്നിധ്യത്തിൽ അവർ കണ്ടെത്തിയ സ്ഥലത്ത്, വേറെ അടുത്തൊന്നും വീടുകളില്ല, പ്ലാന്റേഷനില്ല, വേറെ ഒരു പ്രശ്നങ്ങളില്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്തേക്ക്, നമ്മുടെ ഓഫീസർമാർ കണ്ടെത്തിയ സ്ഥലത്തേക്ക് ഈ 152-ാമത്തെ അതിഥിയെ നമ്മൾ സ്വതന്ത്രയാക്കുകയാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്ര, 152-ാമത്തെ അതിഥിയെ തുറന്നുവിടാനായിട്ട് ഉള്ള യാത്ര ശുഭമാവുന്നു. നമ്മൾ അദ്ദേഹത്തെ വിട്ടു കഴിഞ്ഞു, അദ്ദേഹം കാട്ടിലേക്ക് പോയി കഴിഞ്ഞു. എന്തായാലും നമ്മൾ നമ്മുടെ ഈ അതിഥിയെ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ എപ്പിസോഡ്, 152-ാമത്തെ അതിഥി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: ടു ദ പ്രൊഡ്യൂസർ, സ്നേക് മാസ്റ്റർ, കൗമുദി ടിവി, കൗമുദി ബിൽഡിംഗ്സ്, പേട്ട, തിരുവനന്തപുരം. ഇമെയിൽ: kaumuditvsnakemaster@gmail.com. പാമ്പുകളെ കണ്ടാൽ നിങ്ങളും വാവാ സുരേഷിനെ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ 9387974441.